എന്റെ വക ഒന്നും എനിക്ക് പറയാനില്ല, എന്റെ വക ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ തുടക്കത്തിലെ പറഞ്ഞിട്ടുണ്ടാക്കാൻ പ്രിയപ്പെട്ട വാക്കുകൾ നമുക്ക് വേറെ ഉദ്ധരിക്കാനാ, നമുക്ക് വേറെ ഒന്നും അവലംബിക്കേണ്ടതില്ല, ബുദ്ധിയായോ ചിന്തയോ അവലംബിക്കേണ്ടതില്ല. മാ ഖാല അല്ലാഹു വമാ ഖാല റസൂലുള്ളാ, അല്ലാഹു തആല പറഞ്ഞത് അല്ലാഹു റസൂൽ പറഞ്ഞു. ഇതിനേക്കാൾ നമുക്ക് നല്ല ധൈര്യത്തിന്റെ വക ഏതൊരു ചെറുപ്പക്കാരെ ആലോചിച്ച് നോക്കി, അള്ളാഹിനേക്കാൾ ധൈര്യപ്പെടാൻ പറ്റിയവർ ആരുണ്ട്? അഷ്റഫുൽ ഖൽഖിനേക്കാൾ വിശ്വസിക്കാൻ പറ്റിയവർ ആരുണ്ട്? മുസ്ലിം സമൂഹത്തിന്റെ ഭാഗ്യം എന്ന് ആലോചിച്ച് നോക്കി, അവരെ ഒന്നാമത്തെ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ്, എല്ലാവരും അംഗീകരിക്കുന്ന അല്ലാഹ്. രണ്ടാമത്തെ മുഹമ്മദുർ റസൂലുള്ളാഹ്, ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത പ്രിയപ്പെട്ട പ്രവാചകൻ. ഇത് രണ്ടും അംഗീകരിക്കേണ്ടി വരാൻ ഭാഗ്യം ലഭിച്ചവരല്ലേ മുസൽമാൻ? എന്നിട്ടും നാം അതിനെ പുറങ്കാലി കൊണ്ട് തട്ടി പിറകോട്ട് പോകുന്നുണ്ടെങ്കിൽ നാം നിർഭാഗ്യവാന്മാരാണ്. പക്ഷേ അല്ലാഹ് നമ്മളോടുള്ള കനിവിന്റെ ഉറവ വറ്റിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്തരം മജ്ലിസുകൾ അല്ലാഹു ഒരു കനിവ് ഒരു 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 വെള്ളം കിട്ടാതെ വരണ്ടു കിടക്കുന്ന ഭൂമിയിലേക്ക് ഒരിച്ച് വെള്ളം വീഴുന്നത് പോലെ ഇത്തരം മജ്ലിസുകൾ നമ്മുടെ മഹല്ലത്തിൽ അല്ലാഹു ഒരുക്കി തന്നത് നമ്മളെ നേരെയുള്ള കരുണയുടെ ഉറവ വറ്റിച്ചിട്ടില്ല എന്നുള്ള തെളിവാണ്.